Hermano Sale, levanta da Vice Chancellor, Dr. Dambu Sebastian, levanta da Provincial, Mother Lucien Mary, Avada Jedava, Venga Naya, Jos Penetri Pransare, Vitramitan Sare, Very Solicitarikina, which is to be given. And then I am Shamu on the Trinity work here. And then Svernam Nartikola. Manisar and the Lens of Sagal Mumbai. Ruhavard put a condom night. Subadu Magi, teacher of my name, Butte College, Ekinam Seretele. Then the Lemon Cavalier in the Alana. Subadu Magi, a notable young. Yanni Podium had a hitch on the Ekin the Alana. You want to come back to the world and you can be here than that is there. But the Borome, for a third time, the Rivana Taita, the Wonderla, and the Manasil, a pool tension. I would have been taken down to the Vedia. Only tension will be done with the Rikin of the Sangilu, only taken down with the other. I think Todhengilum, Kavidilum, El Sahitya, Eduangaloke, Sustikan, Petit, the Sugumari teacher, Paradele. Baneenja Mayude, Manas number, Vaicha de Kambode, other notes of Vidya Maya, whatever stay on the Namukoke, Manasilakan, Sahiju. Putin Matale, Matai Srikaye. Is a week in the Rengamundo, Chunga Pureke, Agatirina, Chunga Stalatirina, Adele Garano, the Lavrudum, Avisitil, Porto, the Tiju Wangi Charite, American Avisitil, Iso, Adele, Karaniano, Apode, Ene, Aligamikia, Yena, Paranapoda, they have a lamb, Ubay Chiche, Avende Pinale Boy. Pandizanai, Jerome. After the event of the Akan in Chile, Elam waited to Pache Matai would pena Kayed and Marnilla. And the Arbidia, as everybody is, we Marisol Kandunda, Jerome Punivar and Portagina, the Akian, and Elam waited to. In the Tanaka time, the Pache would pena Kayed. Baneenja Mayude, Mary John Thornton. Baneenja Mayude the Mirula, Benjam number Perisodi Kimbode. A very elam with the Dogame Yatra, Manisara Paranibode, Agabi Rude elam, a very summer position to take you on the podium. It is why Nulla, a very Shakti, a very Agraham. Then the Gilm Purichi Mikanula, Tishna Maya Vulu, where you began him, a very witchy chip Karanilla. Summer be that given today. We give you a year is made of the Nadian Borella, Baneenja made a capital of Ice and the Martin Chairman Session, a deal. If Carmelita Care is a lamb, I do the children, then Northern Dinica, Ria is made of the Italy. You go on a for the I will swan in the room. He am making what is the name. Then I take two billet petta, very guiding my lady for me to the garden. Namara Kavini, Padanarantil, the Maka, Biakiani camp, Samibi camp, Padan Ensidude, Noki Kana. Logatinda, I will Ensidude Kana. Admi, you will Ensidude Kana. Summer Pilgi within the day, will Ensidude Kana. Purikan Saitia, the Kalyana Kerikan, but I didn't have a show along with it. I'll wear Lensan. They have very easy than they can do that. Number in the lamb, no comfort. I will pay the even Buddha, I will wait you with your city. Interestingly, at the end of the day, Manishova Gara Padamai, Chindagalaboke, a Kurunsivikan, Sandicha, whatever you have put that would carry on. Then I will care, we didn't need a summer period, okay. Influencing factors. Sahai Gramai, Kadagan, Undai Tunday, Udra Kovila, and look at the whole
നമുക്ക് എഴുതാൻ സാധിക്കുകയില്ല. ബനീഞ്ച അമ്മയെ കുറിച്ച് അദ്ദേഹം അവരുടെ കവിതകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഏറ്റവും ശക്തമായ ഒരു നിരീക്ഷണം അവര് മിസ്റ്റിക്കായിട്ടുള്ള മേഖലകളെ കുറിച്ച് എഴുതി എന്നതാണ്. ദൈവശാസ്ത്ര ഭാഷയില് മിസ്റ്റിക്കോസ്, ഗ്രീക്ക് ഭാഷയില്, അല്ലെങ്കിൽ മിസ്റ്റേറിയോൺ എന്ന ഗ്രീക്ക് ഭാഷയിൽ നമ്മൾ പറയുമ്പോൾ നമുക്കൊരു സാധാരണ മനുഷ്യന് പിടികിട്ടാത്ത മേഖലകളെ കുറിച്ച് എഴുതാൻ തക്കവണ്ണം അവരുടെ ഹൃദയത്തെ ഒരുക്കുന്ന ഒരു വ്യക്തി അതാണ്. നമുക്ക് കഴിവുണ്ടെങ്കിൽ എഴുതാം, പക്ഷെ അത് ഏത് വിഷയത്തെ കുറിച്ച് നമ്മൾ എഴുതുന്നുവോ അതിന് തക്കവണ്ണം ഹൃദയത്തെ ഒരുക്കി. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ്, അപ്പൊ ഈ ലോകത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. പക്ഷേ ബനീഞ്ഞാമ അതിന്റെ പ്രഥമ സ്ഥാനമായിട്ട് അല്ലെങ്കിൽ ഈ എഴുത്തുകളുടെ ഒക്കെ കണ്ടന്റ് ആയിട്ട് അവർ കണ്ടത് മോക്ഷത്തെയാണ്, അല്ലെങ്കിൽ ദൈവത്തെയാണ്, ഈശോയെയാണ്, പരലോക ജീവിതത്തെയാണ്. മോക്ഷ സാഹിത്യം എന്ന് അല്ലെങ്കിൽ ഭിന്ന സാഹിത്യം എന്ന് നമ്മളുടെ കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ പലരും ഈ ബനീഞ്ഞാമയുടെ കവിതകളെ കുറിച്ച് പറയാനുള്ള കാരണം അതാണ്. അവരെഴുതിയത് ഭിന്നിനെ കുറിച്ചാണ്, മോക്ഷത്തെ കുറിച്ചാണ്. അത് ഹൃദയത്തില് കൊണ്ടു നടക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ഭക്തകവികള് അങ്ങനെയാണല്ലോ. നമുക്ക് നമ്മുടെ രാജ്യത്ത് എഴുത്തച്ഛനും പൂന്താനവും ഒക്കെ ഒരു പരിധിവരെ ഹൈന്ദവ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ഭക്തി പ്രസ്ഥാനത്തെ വളർത്തി ഒരു മോക്ഷ സാഹിത്യത്തിന് രൂപം കൊടുത്തവരാണ്. എഴുത്തച്ഛനും പൂന്താനവും അത്തരത്തിൽ വലിയ ആളാണ്. കവിതാരംഗത്ത് കാളിദാസിന്റെ കാര്യം നമുക്കറിയാമല്ലോ. കാളിദാസിന് കവിതകൾ വഴി ലോകത്തെ തന്നെ കീഴടക്കിയ ആളാണ്. വാക്യം സുന്ദരം കാവ്യം, അതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. സുന്ദരമായ ഒരു വാക്യം നമ്മൾ എഴുതിയാൽ അത് കവിതയാണ്. കവിതയുടെ മാനദണ്ഡങ്ങളെല്ലാം അതിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വലിയ സംസ്കൃത കവിയായിട്ട് ലോകം മുഴുവനും, അത് ഇതുപോലെ ഒരുപാട് മിസ്റ്റിക്കായിട്ടുള്ള പരലോക ബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആള് എന്ന് പറയുന്നത്. ഭാരതീയ സാഹിത്യത്തില് രവീന്ദ്രനാഥ ടാഗോറും അരവിന്ദ് ഘോഷും ഒക്കെ അത്തരത്തിൽപ്പെട്ടവരാണ്. നമ്മൾ വിചാരിക്കാത്ത വിഷയങ്ങളെ കുറിച്ച് വളരെയധികം വർണ്ണനകൾ കൊടുത്ത് അവർക്ക് എഴുതാനായിട്ട് സാധിച്ചു. ബനീഞ്ഞാമ അത്തരത്തില് ഒരു വലിയൊരു ഒരു ഒരു കോമ്പിനേഷനാണ്. ഈ ഭൂമിയെയും അവരുടെ ഹൃദയത്തെയും സ്വർഗത്തെയും കൂട്ടി ഇണക്കിയ ഒരു സമീപന ത്രയം അവരിലുണ്ട്. ഈ മൂന്ന് കാര്യങ്ങള് ആ കവിതകളുടെ വലിയ പഠനം നടത്തിയിട്ടുള്ള കുമ്മളക്കുഴി സാറ്, സുമാൻ അഴീക്കോട് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അവരെഴുതിയതെല്ലാം അവരെ കുറിച്ച് തന്നെയാണ്. ബനീഞ്ഞാമ വേറൊരു വിഷയം എടുത്ത് പഠിക്കുകയല്ല ചെയ്തത്, അവരെ കുറിച്ച് അവർക്ക് മനസ്സിലുണ്ടായിരുന്ന ആ ദൈവവിചാരം, ദൈവത്തോടുള്ള വികാരം, അതൊക്കെ ഈ ഭാഷയിലൂടെ ഈ കവിതകളിലൂടെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിച്ചു. കവിത ആശയിലെ ഭാഷയാണ്. നമുക്ക് സാഹിത്യത്തിന് ചെറിയ രൂപ സൃഷ്ടികളൊക്കെ നടത്താനായിട്ട് എളുപ്പമാണ്. കവിത എഴുതുന്നത് ആശയുടെ ഭാഷയാണ്. ആശയെ കുറിച്ച് നമുക്ക് നല്ലതുപോലെ അറിയാമെങ്കിൽ മാത്രമേ കവിത എഴുതാൻ പറ്റുള്ളൂ. നമ്മള് സുവിശേഷ വകുപ്പ് വായിക്കുമ്പോൾ പരിശുദ്ധയമ്മയുടെ കീർത്തനങ്ങള്, സീമോന്റെ കീർത്തനം, അതൊക്കെ പാട്ടുകളാണ്. അവരുടെ ഹൃദയം പൊട്ടി അവർ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അത് ഗദ്യരൂപത്തിൽ സുവിശേഷത്തിന്റെ വിലക്കി കൊടുക്കുമ്പോഴും അതെല്ലാം കീർത്തനങ്ങളായിട്ട് നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതും. അത് ഹൃദയം തുറന്ന്, ഹൃദയം കൊണ്ട് അവര് എഴുതി എടുത്ത കാര്യങ്ങളാണ്. അത്തരത്തില് വലിയ ഒരു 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 ചിന്ത അവിലായിലെ അമ്മത്രേസ്യായുടെയും കൊച്ചുത്രേസ്യായുടെയും സെന്റ് ജോൺ ഓഫ് ദി ക്രോസിന്റെയും ഒക്കെ ആ ഒരു മൂല്യാധിഷ്ഠിത വഴിയിലൂടെ നടന്ന് ഇതുപോലെ ഒരു ഒരു ഭിന്ന സാഹിത്യം, അതും കവിതയില്, അതും ഒരു ഒരു സമർപ്പിത എന്ന നിലയിൽ ഒക്കെ ചെയ്യാൻ പറ്റിയത് വളരെ വിശിഷ്ടമായ ഒരു കാര്യമാണ്. അതിന് പിറകിലും അതിന് മുൻപിലും നമുക്ക് ആർക്കും സാധിക്കാത്ത വിധത്തിലുള്ള ഒരു ലോകം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു പോയ വ്യക്തിയാണ്.
അത് എല്ലാ കവികളും മിസ്റ്റിക്കുകളല്ല, എല്ലാ മിസ്റ്റിക്കുകളും കവികളുമല്ല. ഇത് രണ്ടുമുണ്ടെങ്കിലും അവര് സമർപ്പിതയുമായിരിക്കണമെന്നില്ല. ബനീഞ്ഞാമ്മയുടെ പ്രത്യേകത ഒരു കവിയാണ്, മിസ്റ്റിക്കാണ്, സമർപ്പിതയാണ്. അതാണ് അതിൻ്റെ കോമ്പിനേഷൻ. പിന്നീട് നമുക്ക് അത് ആവർത്തിക്കപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കോമ്പിനേഷൻ. പ്രത്യേകിച്ച് അവർ സഭാവസ്ത്രം സ്വീകരിച്ചതിന് ശേഷം എഴുതിയ സ്വർഗീയ സ്വയംവരം. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഒരു ആധ്യാത്മിക വീക്ഷണത്തിൽ നോക്കുമ്പോൾ ഏറ്റവും നല്ല വരനെ ഈശോയെ സ്വീകരിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷമാണ് അവര് സഭാ വസ്ത്രം സ്വീകരിച്ചതിന് ശേഷം എഴുതിയ കവിതകളുടെ ഒക്കെ അകപ്പുരുടെ ഏറ്റവും നല്ല വഴനെ കിട്ടി, സ്വർഗീയ സ്വയംവരം നടത്തി, അല്ലെങ്കിൽ അതിനുള്ള ഭാഗ്യം കിട്ടി. ആ ഒരു ദിവ്യ ലഹരിയിലായിരുന്നു അമ്മയുടെ വാക്കുകളെല്ലാം. ആധ്യാത്മിക പിതാക്കന്മാര് ഡിവൈൻ ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ആധ്യാത്മിക ലഹരി, അതിലേക്ക് കടന്നു വരാൻ അത്തരത്തില് സമർപ്പിത ജീവിതത്തെ, ക്രിസ്തീയ ജീവിതത്തെ ഒക്കെ കണ്ട് മനസ്സിലാക്കാനൊക്കെ സാധിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ സമയ പരിമിതി പോലെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ അമ്മയുടെ കവിതകൾ നമ്മൾ പല തലങ്ങളിൽ നിന്നുകൊണ്ട് പഠിക്കാനായിട്ട് സാധിക്കണം. ഈ നാടുകളിലൊക്കെ കമ്പനീറ്റ സമർപ്പിത സമൂഹം ഈ കാര്യത്തിൽ വലിയൊരു ഒരു ചൈതന്യം, ഒരു ആവേശം കാണിക്കുന്നുണ്ട്. നമ്മൾ എത്ര ആവേശം കാണിച്ചാലും നമ്മളുടെ സമൂഹം ഇതൊന്നും വായിക്കാനും പഠിക്കാനൊന്നും പോകുന്നില്ല. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ഇത് എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ഒരു ആവശ്യമാണ്. ഇതൊരു ന്യൂ എവാഞ്ചലൈസേഷൻ തന്നെയാണ്. അമ്മ ഒരുപാട് ബൈബിൾ കാര്യങ്ങൾ അടിത്തറയായിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പോലും അതെല്ലാം ബൈബിളിൻ്റെ, വേദപുസ്തകത്തിൻ്റെ ആ ഒരു ഒരു അടിസ്ഥാന ശിലയിൽ നിന്നുകൊണ്ട് മെനഞ്ഞെടുത്ത കാര്യങ്ങളാണ്. ഒരു ന്യൂ എവാഞ്ചലൈസേഷൻ്റെ മാതൃകയായിട്ട് തന്നെ നമുക്ക് അതിനെ കരുതാവുന്നതാണ്. അമ്മയുടെ ഈ ഓർമ്മ, അമ്മയുടെ പേരിലുള്ള അഡ്രസ്റ്റ് ഇന്ന് നമുക്ക് എവർക്കും പ്രിയപ്പെട്ടവനായ ശ്രീ ജോസ് കനിശിപ്പുറത്തിന് ഈ അവാർഡ് മറ്റു സംസാരിച്ചവരൊക്കെ പറഞ്ഞതുപോലെ വലിയൊരു ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കനിശിപ്പുറം സാറിന് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് അദ്ദേഹം നല്ലൊരു ഫിലോസഫറാണ്. നല്ലൊരു ഫിലോസഫി കൂട്ടത്തിൽ ഉള്ളവർക്ക് മാത്രമേ വലിയ ടെൻഷനുള്ള അവസരത്തിലൊക്കെ ഇതുകൊണ്ട് തമാശകളും ഹാസ്യവും ഒക്കെ പറഞ്ഞ് ലോകത്തിലേക്ക് കടന്നു വരാൻ പറ്റിയുള്ളൂ. ആ ഒരു ഫിലോസഫി അദ്ദേഹത്തിന് ഈ പതിറ്റാണ്ടുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ചെറുകഥയായിട്ട്, നാടകമായിട്ട്, അല്ലെങ്കിൽ മറ്റ് ചെറിയ കവിതകളായിട്ട്, സാഹിത്യമായിട്ട്, ലേഖനങ്ങളായിട്ടൊക്കെ നമ്മൾ കാണുമ്പോഴും അദ്ദേഹത്തിനുള്ള ആ നർമ്മം, ആ ഹാസ്യം, അത് ഈടുറ്റ ഒരു ഫിലോസഫിയാണ്. ഒരു ഫിലോസഫർ, ഒരു ബ്രിട്ടീഷ് ഫിലോസഫർ ഒരിക്കൽ പറയുകയുണ്ടായി, ഹാസ്യം അല്ലെങ്കിൽ നർമ്മം എന്ന് പറയുന്നത് കാര്യങ്ങളുടെ ലഘുത്വമല്ല, അതിൻ്റെ അഗാധതയാണ് അത് കാണിക്കുന്നത്. നമ്മളൊരു ഒരു കാര്യത്തെക്കുറിച്ച് ഒരു കാർട്ടൂൺ ഇത് കൊടുത്ത് ഒരു തമാശ പറയുന്നത് ആ വിഷയം ലഘുവായതുകൊണ്ടല്ല, വലിയൊരു കാര്യമായതുകൊണ്ടാണ്. എത്രയോ ആയിരക്കണക്കിന് കാർട്ടൂണും പാട്ടുകളും മാണി സാറിൻ്റെ ഈ തരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അത് വളരെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. ഒരൊറ്റ ഒരു റിമാർക്കിൽ അല്ലെ സാറിൻ്റെ മൂക്ക് ഒരു വര കൊടുക്കുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാകും ഇത് മാണിസാറാണ്. മാണിസാർ ഈ നാളിൽ പറഞ്ഞതിൻ്റെ ഒരു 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 സംക്ഷിപ്ത രൂപമാണ്. അതാണ് പത്രപ്രവർത്തനത്തിലെ വലിയൊരു എൻട്രി പോയിന്റാണത്. ഈ എഴുതുന്നയാള് എപ്പോഴും മറിഞ്ഞിരിക്കും ആരെ കുറിച്ച് എഴുതുന്നുവോ, വരയ്ക്കുന്നുവോ, പറയുന്നുവോ, അവർക്കാണ് എൻ്റെ മുൻഗണന. അത്തരത്തില് സമൂഹത്തെ, രാഷ്ട്രീയക്കാരെ, മതമേലധ്യക്ഷന്മാരെ, സാഹിത്യകാരന്മാരെ ഒക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന ഒരു ഒരു വ്യക്തിയാണ് ജോസ് പനിച്ചി. അതുകൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ അടുപ്പവും വാത്സല്യവും ഉള്ളത്. 4 പതിറ്റാണ്ടുകളായിട്ട് അദ്ദേഹം മനോരമയോട് ബന്ധപ്പെട്ട് പല തലങ്ങളിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഹാസ്യത്തിലൂടെയും നർമ്മത്തിലൂടെയും അദ്ദേഹം ഒരു ഇമ്മോർട്ടാലിറ്റി, ഒരു അമർത്യത നേടിയെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല ജീവിതം നയിക്കുന്നവർ, അല്ലെ മക്കൾക്ക് ജന്മം കൊടുത്ത്, അല്ലെ ഒത്തിരി അധ്വാനിച്ചൊക്കെ നമ്മളുടെ തുടർച്ച
നമ്മുടെ ഉറപ്പ് വരുത്തുമ്പോൾ പരിശുദ്ധ സാറ് ഇത്തരത്തിലുള്ള നർമ്മങ്ങളിലൂടെ അത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വലിയൊരു ഒരു കുടുംബ പശ്ചാത്തലവും എല്ലാം കാണും. നമ്മുടെ ഈ നാളുകളിലെ കഴിഞ്ഞ ദിവസമാണ് ഞാൻ പത്രത്തിൽ വായിച്ചു അറൂർ ഫാസിയുടെ അദ്ദേഹം മരിച്ചിട്ട് 25 വർഷം ഏതാണ്ട് ആയ നാടായിരുന്നു. അദ്ദേഹം ഒരുപാട് നർമ്മങ്ങൾ ലോകത്തോട് പറഞ്ഞ ആളാണ്. അദ്ദേഹം നർമ്മം പറഞ്ഞതിന്റെ കാരണം ഞാൻ എവിടെയോ വായിച്ചിപ്പം പെട്ടെന്ന് ഞാൻ ഓർത്തതാണ്. അദ്ദേഹത്തിന്റെ ദുർഭാഷയുടെ അപ്പൻ ഇ വി കൃഷ്ണപിള്ളയായിരുന്നു. ഒന്നാംകിട ഒരു സാഹിത്യകാരൻ, നല്ല എഴുത്തുകാരൻ. അദ്ദേഹം ജനിച്ച ഉടനെ ആ കുട്ടിക്ക് എന്തോ അസുഖം വന്ന് ഇ വി കൃഷ്ണപിള്ള അപ്പന് അസുഖം വന്നു മരിച്ചു എന്ന് കരുതി ഹൈന്ദവ ആചാരപ്രകാരം ഒരു പ്രായിൽ ആ കൊച്ചിനെ കിടത്തി അങ്ങനെ ഇട്ടിരിക്കുന്ന അതിന്റെ ശവദാഹം നടക്കേണ്ട അവസരത്തില് അയൽപക്കത്തെ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു അമ്മ ഓടി വന്നതില് ഇത് പങ്കെടുക്കാൻ വന്നതാണ്. വന്ന വഴി അത് ഈ വിളക്ക് തട്ടി മറിച്ച് ഈ കൊച്ചിനെ ചവിട്ടി, ഇ വി കൃഷ്ണപിള്ളയെ ചവിട്ടി ചവിട്ടിക്ക് കൊച്ചു കാറി മരിച്ചു എന്ന് കരുതി പായിൽ ഇട്ട് വിളക്കും എണ്ണവിളക്കും കത്തിച്ച് പ്രാർത്ഥിച്ച് ദഹിപ്പിക്കാൻ വേണ്ടി നോക്കിയിരുന്ന അവസരത്തിൽ കണ്ണിന് കാഴ്ചയില്ലാത്ത ആ ഒരു സ്ത്രീ വന്ന് അബദ്ധവശാൽ അതിനെ കയറി ചവിട്ടിപ്പോ അത് കൊച്ചനങ്ങി ഉടനെ അമ്മ അതിനെ കയ്യിലിട്ട് കുലുക്കി അതിന് ജീവൻ കിട്ടി. അതാണ് ഗുരുഭാസിയുടെ അപ്പനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പിന്നീട് പറയുവായിരുന്നു. ഗുരുഭാസിക്ക് ഈ നർമ്മമെല്ലാം കിട്ടിയത് ഈ അപ്പനെ ചവിട്ടി കിട്ടിയതുകൊണ്ടാണ്. അവർ ഒരു കാര്യം കാണും, കാരണം വളരെ അദ്ദേഹം മരിച്ച അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെല്ലാം നടത്തി അവസാന നിമിഷത്തിൽ സംഭവിച്ച കാര്യമാണ്. അതുപോലെ മറുപടിശത്ത് ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അപ്പൻ സി വി രാമൻ, നോവലിസ്റ്റ് സി വി രാമനും വലിയ ആളാണ്. ആ രണ്ട് കോമ്പിനേഷൻ വഴി വന്ന ഒരാളാണ് ഈ ഹാസ്യകാരൻ. അല്ലാണ്ട് വായി തോന്നുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളല്ല. അപ്പൊ അത്തരത്തിലൊക്കെ ഈ പരിചയപ്രസാദനം നല്ല കുടുംബ പശ്ചാത്തലവും വായനാ പശ്ചാത്തലവും എല്ലാം ഉണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇതുപോലുള്ള ഈ സാഹിത്യ സംരംഭ വേദികളില് ഇത്തരത്തില് നമ്മുടെ മലയാളത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പത്രപ്രവർത്തനത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇയാളെ കണ്ടുപിടിച്ചതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. പത്രം നേത്രമാണ്, നമ്മുടെ കണ്ണുകളാണ് പത്രം. നമുക്ക് പത്രം കാണാതിരിക്കാൻ നിവൃത്തിയില്ല, പത്രത്തിലൂടെ വരുന്ന വാർത്തകൾ നമുക്ക് വായിച്ചെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ നമ്മുടെയൊക്കെ നേത്രമായിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ബഹുമാനപ്പെട്ട ജോസ് സാറ്. അതിനുള്ള വലിയ സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു. മണി സാറിനെ ഇവിടെ ആദരിച്ച് വലിയൊരു അംഗീകാരം ഇന്ത്യ മുഴുവനും തിരഞ്ഞു നിൽക്കുന്ന സാമ്പത്തിക ഘടനയുടെ അല്ലെങ്കിൽ ധനകാര്യ അധ്യക്ഷന്മാരുടെ മന്ത്രിമാരുടെ നടുവില് മണി സാർ തന്നെ അതേപോലെ ചാനലിൽ പോയിരിക്കും ഒക്കെ പറഞ്ഞിരുന്നു. അതിന്റെ ബന്ധപ്പെട്ട കേന്ദ്ര ധനകാര്യമന്ത്രിയും അവരൊക്കെ ഇതേപോലെ ആലോചിച്ചപ്പോൾ മണി സാറിന് നേരത്തെ ചോദിച്ചിരുന്നു, വൈ ഡോണ്ട് യു മണി എന്ന്. അങ്ങനെ അവിടെ തന്നെ ഇരുന്ന് ചോദിച്ചിരുന്നു. അപ്പൊ തന്നെ അവർ തീരുമാനിച്ചു മണി സാറാണ് ഇതിന് പറ്റിയാണ് എന്ന്. പിന്നെ സാറ് കേരളത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാനും ദിവസം കഴിഞ്ഞപ്പോ കാര്യം അറിയിക്കുകയായിരുന്നല്ലോ. അപ്പൊ അങ്ങനെയെല്ലാം കേരളത്തിന്റെ പ്രത്യേകമായിട്ടുള്ള കരുത്തനായ മന്ത്രി നമ്മളുടെ നേതാവ് എന്ന നിലയിൽ നമുക്ക് കിട്ടിയ ഒരു ഡീസന്റ് ആയിട്ടുള്ള ഒരു അംഗീകാരം കൂടിയാണ്. അത് ഞാൻ കൃത്യമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുന്നു. നമ്മുടെ വൈസ് ചാൻസ്